അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കണതേ കാട്ടിന്ന് കളച്ചെടുത്ത് കൊണ്ടുവന്ന് കാണ്ട് കേക്കി കുത്തി പീഞ്ഞ് കട്ട് കളഞ്ഞുണ്ടാക്കിയ കാണ്ടുള്ള ഒരു സാധനത്തിന്റെ പൊടി വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സാധനം ഉണ്ടാക്കിയത്. ഇത് എത്താന്ന് വെച്ചാൽ കുകപ്പൊടിയാണേ. കുകപ്പൊടിക്ക് പകരം അരിപ്പൊടി എടുക്കാം. നമ്മൾ അരിപ്പൊടി കൊണ്ട് ഇതേ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ കുകപ്പൊടി നമുക്ക് കിട്ടിയപ്പോൾ അതുകൊണ്ടൊരു ഇതേ മരുന്ന് ഉണ്ടാക്കി വെക്കുമ്പോൾ എന്തോണം ഇതിൻ്റെ ഒരു ചാത് അറിയോ. അപ്പൊ ഇങ്ങോട്ട് നോക്കിയാണെ അത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു മൂന്നര കണ്ടം ചക്കര എടുത്തുകിട്ടാ. മൂന്നര കണ്ടം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു 10 ഗ്ലാസോളം സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിക്കാണ് ഈ 3.5 കണ്ടം ചക്കര. അപ്പം നോക്കിയാണെങ്കിൽ അത് ഞാനൊന്ന് കുത്തി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം കുത്തി പൊട്ടിച്ച് കാണാൻ അങ്ങോട്ട് തീമച്ച് നോക്കിയാണെങ്കിൽ കുറച്ച് നേരം കൊണ്ട് ഇതങ്ങോട്ട് ഇതായി ഉരുകി കിട്ടും. അപ്പോൾ ഉരുക്കി കിട്ടാൻ വെക്കണവർക്കൊക്കെ വേമാണെന്നുള്ളവരൊക്കെ നിങ്ങൾ കുത്തി പൊട്ടിച്ചോട്ടെ. അല്ലാന്നുണ്ട് ആക്കം പോലെ മതിയെന്നുണ്ടെങ്കിൽ ആ ഒരു 3.5 കണ്ടം ചക്കരത്തിൽ കുറച്ച് വെള്ളം പറഞ്ഞിട്ട് കണ്ടെത്തിച്ച് കുറച്ച് ചേണം അങ്ങനെ വെച്ചോളി. എന്നാൽ എത്താറിയാം ആക്കം പോലെ അതങ്ങോട്ട് ഉരുക്കും. അപ്പോൾ എനിക്കത് വേമാണേ. അപ്പോൾ അതങ്ങോട്ട് തീമച്ച് കണ്ട് ഇനി നമുക്ക് ഇതിക്ക് മാണ്ടിതേ ഇതാണ് എത്ത് തേങ്ങ. അപ്പം ഞാൻ നിങ്ങൾ കുകപ്പൊടി ഇല്ല വിചാരിച്ചാണ് ഈ സാധനം ഉണ്ടാക്കാതൊക്കെ എതിട്ട് കുകപ്പൊടി വെച്ചിട്ട് പ്രത്യേക ഒരു ചൊയൊന്നും ഇപ്പോൾ കുകപ്പൊടിക്കില്ല. അപ്പോൾ അത് തന്നെ നമുക്ക് തടിക്ക് നല്ല സാധനമാണെന്നുള്ളൂ. കുകപ്പൊടി ആയാലും അരിപ്പൊടി ആയാലും സാധനം ഒന്ന് തന്നെയാണ് എങ്കിന് പായസത്തിൻ്റെ കാര്യത്തിൽ. അല്ലാതെ കുകപ്പൊടി നല്ലൊരു മരുന്നാണ് കേട്ടോ. അല്ലാതെ അരിപ്പൊടിക്ക് കുകപ്പൊടി നമുക്ക് കൂട്ടണ്ട. പിന്നെന്ന് പറഞ്ഞാൽ അരിപ്പൊടി ഉണ്ടാക്കണതല്ല, കുകപ്പൊടി ഉണ്ടാക്കണേ കുറച്ച് പണിയുണ്ടേ. അപ്പം ഇത് എൻ്റെ അമ്മ ഉണ്ടാക്കിയതേനി. എൻ്റെ അമ്മ കാട്ടുനിന്ന് തുടർന്നോ കളിച്ചുകൊണ്ടിരുന്നാണ്. ഉമ്മാൻ്റെ അടുത്ത് അവിടെ കാടുണ്ടേ. അപ്പോൾ കാട്ടുനിന്ന് കളിച്ചു തുടർന്ന് കണ്ട് ഉണ്ടാക്കിയെന്ന് എനിക്ക് കുറച്ച് തന്നേനി. അപ്പം ഞാൻ കുറച്ച് ദിവസം മുന്നേ അരിപ്പൊടി കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയില്ല. അപ്പം ഞാനെത്തി വിചാരിച്ചു കുകപ്പൊടി കൊണ്ടൊന്ന് ഉണ്ടാക്കി വയ്ക്കുന്നത്. അപ്പം ഞങ്ങളേ അതിൻ്റെ ഒരു ചാതും ചോർക്കും. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിലേക്ക് തേങ്ങ ഒരു മുറിൻ്റെ അടുത്ത് ഞാൻ ചിരണ്ടിണ്ടിട്ടാ. തേങ്ങ നിങ്ങൾ മാണെന്നുണ്ടെങ്കിൽ ഈ കൊത്താക്കൂല്ല, തേങ്ങാപ്പൂളെടുത്താണ് കൊത്താക്കുക, അങ്ങനെയും ചെയ്തോളിട്ടാ. നമുക്കിപ്പോൾ ഇമ്മാതിരി സാധനത്തൊക്കെ ഏറ്റവും നല്ലത് ഇങ്ങനെ ചിരണ്ടിയാണ്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയിട്ട് ഞാനൊരു 3/4 മുറിയോളം തേങ്ങ അങ്ങോട്ട് ചിരണ്ടിയിട്ട് നിങ്ങൾ തോന സാധനം അരിപ്പൊടി കൊണ്ടായാലും ഈ പിന്നെ എന്താ എത്തതിന് പേര് ആ കുകപ്പൊടി കൊണ്ടായാലും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എത്താട്ട അതിനനുസരിച്ച് തേങ്ങ അങ്ങോട്ട് എടുത്തോളിട്ട്. അപ്പം ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നമ്മളെ ചക്കരയെല്ലാം നല്ലോണം ഉരുകിക്കണേ. ഇനി നമുക്ക് തീച്ച് അങ്ങോട്ട് ഓഫാക്കിയാണ്ട് ഇതവിടെ കെടുക്കട്ടെ. അതൊന്ന് ചൂടാറുമാണ് കുറച്ചൊന്ന് ചൂടാറണേ. കാരണം അരിച്ചെടുക്കാനുള്ളതാണ് അരിപ്പ് ഉരുകും അല്ലെങ്കിലേ. അപ്പം അതിൽ കുറച്ച് കരണ്ടും കുറുമ്പൊക്കെ ഉണ്ടാവും ചോദിച്ചു. അപ്പം ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നമുക്ക് ഞാൻ തേങ്ങ ഒന്ന് അങ്ങോട്ട് വറുത്തെടുക്കണം. അപ്പം അത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഇതേമാതിരി ഒരു പാത്രമാണ് ഞാൻ വെച്ചിരിക്കണതേ. അപ്പോൾ ഇതേമാതിരി പാത്രം വെക്കണീനൊന്നും കുഴപ്പമില്ല. നമ്മൾ ഈ സ്റ്റീലിൻ്റെ സാധനം ഇട്ട് കണ്ട് കുത്തി ഇറക്കാഞ്ഞാൽ മതിയേ. ഈ പാത്രം വേഗം കേടരുവേ. അപ്പോൾ ഞാൻ ഏതായാലും ഒരു മരത്തിൻ്റെ ഒരു ചട്ടക്കെ ഉണ്ട്, അതുകൊണ്ടാണ് എടുക്കണത് കേട്ടാ. അപ്പോൾ ഏതായാലും ആ ചട്ടിക്ക് ഞാനൊന്ന് അങ്ങോട്ട് തിരിച്ചു കൂട്ടിയിട്ട് തിരിച്ചു കൂട്ടിക്കാണ്ട് കണ്ട് നോക്കിയാണെങ്കിൽ ഒരു സ്പൂണ് നമ്മളെ പശുവിനെ നെയ്ച്ചില്ലേ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടാ. അത് ഇട്ട് കൊടുത്ത് കണ്ട് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കണ എത്താറേ. നമ്മളെ സാധാരണ പച്ചക്കറി നെയ്ച്ചാണ് കേട്ടാ. അപ്പോൾ ഏതായാലും പറ്റും. ഞാനെന്ന് പറഞ്ഞാലിനാളെ എനിക്ക് ഈ പശുവിനെ നെയ്ച്ച് അത്ര തീർപ്പതില്ല. ഞാൻ പശുവിനെ നെയ്ച്ച് തന്നെ ഞാൻ പാടുണ്ടാക്കിയും വിറ്റൊക്കെ ചെയ്ത ആളാണ്. പറഞ്ഞിട്ടെത്താ കാട്ടണേ എനിക്കതിൻ്റെ ചൊയ തീരും തീർപ്പതില്ല കേട്ടാ. അപ്പം ഞാനെത്താ അറിയാ നിങ്ങൾക്ക് ആണെങ്കിൽ ഈ പച്ചക്കറിനെ നെയ്ച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇടങ്ങേറുണ്ടാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ഇതുമാണ് കാട്ടി തന്നത്. അപ്പം നിങ്ങളെടുത്ത് ഈ പശുവിനെ നെയ്ച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് ഇട്ടെടുത്തോളും ഇവനായിട്ട്. കാരണം എത്ര നല്ലത് പശുവിൻ്റെ നെയ്ച്ചിട്ടാണ്. എത്താന്ന് വെച്ചാൽ ഇതന്നെ നമ്മൾ കുക്കപ്പൊടി കൊണ്ട് ഉണ്ടാക്കി എടുക്കുമ്പോൾ തന്നെ നമുക്ക് തടിക്ക് നല്ലതാണ്. പിന്നെ ഇതിക്ക് ചക്കര എണ്ണിടുന്നത്, തേങ്ങ എണ്ണിടുന്നത്, അതേമാതിരി തന്നെ നെയ്ജും കൂടിയാണ് നന്നായി ഉസാറായേ. അപ്പോൾ ഏതായാലും നമ്മളെ ഈ നെയ്ജ് നല്ലോണം അങ്ങോട്ട് ചൂടായി ശേഷേ ഞാനിങ്ങോട്ട് നോക്കിയാൽ ഒരു 8-10 അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടാ. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിക്ക് മാണെന്നില്ല ഇനിയാളെ. ആ തേങ്ങ മാത്രം നിങ്ങളുടെ വറുത്തോളൂ വേണ്ടി, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോയിലൊക്കെ ആകുമ്പോൾ നിങ്ങൾ ഒരു ഇതല്ല വിചാരിച്ചാണ് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കിട്ടാ. നിങ്ങളെടുത്ത് മാണെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്തോളൂ, ഉണ്ടെങ്കിൽ എത്താറ കോണം. നമ്മൾ ഈ പായസത്തിൽ ഇടയ്ക്കൊരു കടി കടിച്ചാൽ പറ്റും. മാണെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാ. നിങ്ങളെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഗതി എടുക്കണില്ല. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ തിരിച്ച് നല്ലോണം കുറച്ച് ചെയ്യാണ്ടിട്ടുണ്ടെങ്കിൽ ഈ പണി ചെയ്യാൻ പാടുള്ളൂ. പിന്നെ തന്നെ ഇത് കോരിയൊക്കെ ഉള്ള പാത്രമൊക്കെ എടുത്തക്ക് അങ്ങോട്ട് എടുത്തുവെച്ചോളിട്ടാ. അല്ലാതെ നമ്മൾ പാത്രം തപ്പി പോകുമ്പോത്തിന് ഇതങ്ങോട്ട് കരിയും. അപ്പോൾ ഏതായാലും നമ്മൾ മുന്തിരിയൊക്കെ നല്ലോണം വീർത്തും ചെയ്തിന്, അതേമാതിരി തന്നെ അണ്ടിപ്പരിപ്പ് നല്ലോണം ചോന്നും ചെയ്തിന്. ഇപ്പം ഉണ്ടല്ലോ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇങ്ങനെ ഇടയ്ക്ക് കുറിച്ചാൽ നല്ല രസമുണ്ടാവും. ഈ അണ്ടിപ്പരിപ്പ് ഉണ്ടല്ലോ ഇങ്ങോട്ട് വറുത്തക്കുമ്പോൾ തോനെ വറുക്കേനെയും തോന്നുന്നു, അത്രക്കും രസമാണേ.
ഇനിയിപ്പോ നമ്മളാ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കോരി ആ നെയ്ച്ചിക്ക നമ്മൾ ഈ തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. തേങ്ങ ഇട്ട് കൊടുത്ത് കാണും, തിരിച്ച് നല്ലോണം കുറച്ചിട്ട് കണ്ടു ഒന്ന് ചൂടാക്കി എടുക്കട്ടാ. തേങ്ങ ഒരുപാട് അങ്ങോട്ട് വർക്ക് ചെയ്തിട്ട് തന്നെയാളെ ഈ തേങ്ങക്ക് ഈ നെയ്ച്ചിന്റെ ഈ ചൊയ ഒന്നുകൊണ്ട് വരാൻ വേണ്ടി മാത്രം ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതിട്ടാ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു ഒന്ന് രണ്ട് സാധനം ഇട്ട് കൊടുക്കണ്ട. ഒന്ന് രണ്ട് സാധനം എന്ന് പറഞ്ഞാൽ പെരിയിലെല്ലാവരും പെരിയിലും ഉണ്ടാകുന്ന സാധനം തന്നെയാണ് ഇട്ടാ. അതെത്താന്ന് വെച്ചാൽ ഇതന്നെ ഒരു ഏലക്കായ ഒന്ന് രണ്ട് ഏലക്കായ കുത്തി പൊടിച്ച് കാണ്ട്, അതിനുള്ളത്തെ കുരുടുത്ത് കാണ്ടേ നല്ലൊന്നാണ് കുത്തി പൊടിച്ചിട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതിൻ്റെ ചൊയ തെറുപ്പത്തിൻ്റെ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി സാധനത്തിക്കൊക്കെ ഈ ഒരു സാധനം ഈ ഏലക്കായൻ്റെ ചൊയ നല്ലൊരു ഇതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിക്ക് കുറച്ച് നല്ലീരം നല്ലീരത്തിൻ്റെ അണി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളി, നല്ലീരത്തിൻ്റെ അണി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഇട്ട് കൊടുത്തോളൂ. അതിൻ്റെ പൊടി ഇട്ടാ കണ്ടോ ഒക്കെയാണ് ഞാൻ ഏലക്കായ കുത്തിയത് നിങ്ങൾക്ക് കാട്ടിത്തരാണ്. ഇതിൻ്റെ തോല് ഒഴിവാക്കിയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ തോല ഒഴിവാക്കണത്തിനാന്ന് വെച്ചാൽ ആ തോലയിൽ ഇങ്ങനെ കിടന്ന് വിചാരിച്ചാൽ വലിയ കാര്യമൊന്നും കിട്ടാൻ പോണില്ല. എല്ലാം പിന്നെ തോല് പൊടിച്ചണം. ഈ ഞാൻ കുറച്ച് തോന ഏലക്കായ കൊണ്ടിരിപ്പിച്ച് വെച്ചിരിക്കണം. അത് പഞ്ചാരം കൂടി കൂട്ടിയാണ്ട് എന്നാണ് പൊടിച്ചാൽ ഈ തോലൊന്നും നമുക്ക് കേടന്ന് പോവില്ലേ. ഇപ്പം ഇങ്ങനെ കുത്തിയെടുക്കുമ്പോൾ നമുക്ക് നഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ കുരു മാത്രമല്ല നമുക്ക് കുത്തിയിടാൻ കഴിച്ചുള്ളൂ, ഈ തൊലിക്കൊണ്ട് നല്ല ചൊയക്കെ. അപ്പോൾ ഏതായാലും നമുക്ക് ഇനി ഇതേക്ക് മാണ്ടി ഞാൻ പറഞ്ഞില്ലേ നല്ലീരത്തിൻ്റെ അണിന്ന്. അപ്പം നല്ലീരത്തിൻ്റെ അണി എൻ്റെ അടുത്ത് ചേട്ടാ, എൻ്റെ അടുത്ത് നല്ലീരം പൊടിച്ചതാണ്. അപ്പം അതിന് കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കും വിചാരിച്ച്. പിന്നെ ഇതാട്ടാ ഒരു കാൽ സ്പൂണോളം നല്ലീരത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടാ. നല്ലൊരു ചൊയാണ് നമുക്ക് ഈ കൽത്തപ്പം ഉണ്ടാക്കണ ഈ കായാലും അതേമാതിരി തന്നെ ഈ പായസങ്ങൾ അങ്ങനത്തെ സാധനത്തിക്കൊക്കെ നല്ലൊരു ചൊയാണ് കേട്ടോ ഈ നല്ലീരും നല്ലീര പൊടിയും. പിന്നെ ചിലവർക്കൊന്നും ഈ നല്ലീര വലിയ തൃപ്തി ഉണ്ടാവും. നമ്മൾ കർമ്മത്തിച്ചാറൊക്കെ വെക്കുമ്പോൾ ചിലവർ കാണാൻ നല്ലീര ഇഷ്ടമില്ലാതെ എടുക്കാതെ നിൽക്കണ. ഈ കർമ്മത്തിച്ചാറ്റൊക്കെ എന്തോരം നല്ലതാണെന്ന് പറയാം. നല്ലീരും വെള്ളുള്ളിയൊക്കെ നരച്ചാൽ അപ്പം ഞാൻ നല്ല നല്ലീരും വെള്ളുള്ളി അരക്കുന്നുണ്ട്. കാരണം നല്ലീരത്തിൻ്റെ ചൊയ എനിക്ക് നല്ല തൃപ്തിയാണ്. ഏതായാലും ഞാനേ ആ തേങ്ങ ഇങ്ങോട്ട് നല്ലീര പൊടി ഇട്ടിട്ട് കാണുന്നാണ്ട് ഇതാക്കിയാണ്ട് ഓഫാക്കി വെച്ചാണ്ടേ. ഇനി നമുക്ക് മാണ്ടി നിങ്ങൾ നോക്കിയാണ് ഈ കുക്കപ്പൊടിയേ. കുക്കപ്പൊടി നമുക്ക് ആദ്യം തന്നെ ഒരു മൂന്നാല് സ്പൂൺ അങ്ങോട്ട് എടുക്കട്ടാ. നല്ല നിറച്ചെടുത്തു കേട്ടോ ഞാൻ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര ക്ലാസ്സോ മുക്കാൽ ക്ലാസ്സോ കുക്കപ്പൊടി എടുത്തോളി. പിന്നെ ഞാളെ ഈ കുക്കപ്പൊടി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഇതിന് എന്തോരം വില അറിയോ. നമ്മൾ പീടിയിൽ പോയി കണ്ട് മരുന്നും പീടിയെന്നൊക്കെ ഇങ്ങോട്ട് കുക്കപ്പൊടി ചോദിച്ചാൽ ഇനി മസാല പീടിയിലായാലും ഉണ്ടാവും ഒരു 3000-2000 ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ കേട്ടോ. ഞാൻ വാങ്ങിയിട്ടില്ല, ഇനി നേരെ പൊള്ളാന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും 2000-3000 ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. പിന്നെ തന്നെ 1500 ഏതായാലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഞാൾ ഇതും നിങ്ങൾ പൈസ കൊടുത്തുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ പായസം ഉണ്ടാക്കരുത്. നിങ്ങൾ ഇമ്മാതിരി പായസം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പൂതിയാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അരിപ്പൊടി അങ്ങോട്ട് എടുത്താൽ അതിന് കുറച്ച് കോൺഫ്ലോറും അങ്ങോട്ട് ഇട്ട് കാണ്ടേ അങ്ങോട്ട് ഉണ്ടാക്കിക്കോളി. ഇനി കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി മാത്രം എടുത്ത് കാണ്ട് ഉണ്ടാക്കി. അപ്പോളേ നമ്മൾ കുറച്ച് ഇതെല്ലാം എടുത്തത് എത്താണ് കുക്കപ്പൊടി. അപ്പോൾ ഏതായാലും നമ്മൾ ആ എടുത്ത കുക്കപ്പൊടിക്ക് കുറച്ച് വെള്ളം പാർന്നാൽ പറ്റില്ല കേട്ടാ. ഒരു 3-4 ഗ്ലാസ് വെള്ളം അങ്ങോട്ട് പാർന്ന് കാണ്ട് എത്തേട്ടണം. ഇപ്പോൾ കട്ടില്ലാതെ നിൽക്കാൻ വേണ്ടി ആദ്യം കുറച്ച് വെള്ളം പറഞ്ഞ് നല്ലോണം അങ്ങോട്ട് ഇളക്കി ഉണ്ടാക്കി കണ്ട് പിന്നെ ബാക്കിയുള്ള ഒരു 2-3 ഗ്ലാസ് വെള്ളം കൂടിയാണ് പറയാം. മൊത്തം ഞാൻ ഇപ്പോഴത്തേക്ക് ഒരു 4 ഗ്ലാസ് വെള്ളം എടുത്തുക്കണേ. അപ്പോൾ എത്താൻ മാണ്ടിയെന്ന് പറയാം. നമ്മളൊരു 3/4 ഗ്ലാസ് ഇതൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു 4 ഗ്ലാസ് എങ്കിലും നിങ്ങൾ എടുക്കണം കേട്ടോ. എത്ത് വെള്ളം പച്ചവെള്ളം പച്ചവെള്ളം എടുക്കുക, ചുടുവെള്ളമായിട്ട് പാരും ചെയ്ത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് കുറച്ച് വെള്ളം പറഞ്ഞാൽ കട്ട ഉറക്കാനായിട്ട് തന്നെയാണ്. ഈ കുക്കപ്പൊടി എന്ന് പറഞ്ഞ സാധനം പശ പോലെ അങ്ങോട്ട് ആവും. നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെള്ളത്തിലെങ്ങാണ്ട് തീം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതേമാതിരി തന്നെ കലക്കണ നേരത്തും കുറച്ച് വെള്ളം പറഞ്ഞുകൊണ്ട് അതിൽ കട്ടൊത്തുട്ടും. അപ്പോൾ തോന വെള്ളം പറഞ്ഞാൽ വേഗം കട്ടൊത്തേ. അപ്പോൾ കുറച്ച് വെള്ളം പറഞ്ഞുകൊണ്ട് ആക്കം പോലെ ഇങ്ങനെ ഇളക്കിയാണ്ട് പിന്നെ തോന വെള്ളം ഇങ്ങോട്ട് പാർന്നോളി. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് നോക്കിയാണ് ഈ പച്ചവെള്ള തെളി പോലെ ഞാൻ ഈ ഇളക്കണ കണ്ടിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് തോന്നണം ചെയ്യാം എത്താപ്പ് ഇവിടെ ഈ കാട്ടി കൂട്ടണമെന്ന്. പൊന്നാരൻ തന്നെയാളെ ഞങ്ങൾ നോക്കേണ്ടി ഇതാകണത്. ഇതിക്കൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് വെള്ളം പാരണം. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ നേരത്തെ ഒരു പുറത്തല്ലാതെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുക്കപ്പൊടി നമ്മൾക്ക് കുക്കപ്പായസം നമുക്ക് കുകൽവ ആവട്ടാ വേഗം അൽവ ആവുകയേ. അപ്പോൾ ഇതുകൊണ്ട് അൽവൊക്കെ ഉണ്ടാക്കും, അൽവൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ കണ്ടമാനം പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അൽവൊക്കെ ഉണ്ടാക്കാം. നമുക്കിപ്പോൾ ഇത് അവിടുന്ന് ഇവിടുന്ന് കുറച്ച് കിട്ടണോണ്ടെന്ന് ഇപ്പോൾ അൽവ ഉണ്ടാക്കാൻ കഴിച്ചില്ലല്ലോ. ഇതന്നെ ഇപ്പോൾ ഞാൻ പള്ളൻ്റെ അകത്ത് ചൂടെടുത്തുകൊണ്ട് അപ്പോൾ ഞാൻ അത് കുറച്ചെടുത്ത് ഉണ്ടാക്കണമെങ്കിൽ പേടിയാകുണ്ട്. നമ്മളെ മൂപ്പരൊക്കെ കണ്ടച്ചതാണ് ഈ പൊടിയേ. പണി അതൊക്കെ വരുമ്പോൾ എനിക്ക് കുക്കത്തളി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞാൽ വെള്ളം. അപ്പോൾ എനിക്കാണെങ്കിൽ ഇതിങ്ങനെ പായസം ഉണ്ടാക്കാൻ വല്ലാത്തൊരു പൂതി. അപ്പോൾ ഞാൻ ഉണ്ടാക്കണോണ്ട് അപ്പോൾ നമ്മളെ കൂട്ടുകാർക്കൊന്ന് കാട്ടിയും തരാൻ വിചാരിച്ച്. അപ്പം ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ അത്രയൊക്കെ വെള്ളം പാർന്നിട്ട് കുറച്ച് നേരം നിങ്ങോട്ട് ഇളക്കിയപ്പോൾ തന്നെ ഇങ്ങോട്ട് നോക്കിയാണ് തളിച്ചിട്ടൊന്നുമില്ല, അത് ബക്ക ഒടിച്ച് വരുന്നുള്ളൂ. ബക്ക പൊടിച്ച് വന്നപ്പോൾ തന്നെ കണ്ടാണിതായത് കണ്ടോളി. അപ്പം ഇനിയിപ്പോൾ എത്താ അറിയോ, ഇത് നിന്ന് ബക്ക ഒടിച്ചോടത്തുനിന്ന് വിട്ടുകാണ്ട് നല്ലോണം ഇങ്ങോട്ട് തളിച്ച് വരുമ്പോൾ തന്നെ ഇത് നല്ലോണം ഇങ്ങോട്ട് കട്ടാവും. അപ്പോൾ തന്നെ നമുക്ക് വേറൊരു പണി ഉണ്ടിട്ടാ. നമുക്ക് എത്താട്ടണത് തളക്കാൻ കാത്തുക്കാതെ നമുക്ക് ഇതിക്ക് ഈ ചക്കരകളങ്ങോട്ട് പാർന്നു കൊടുക്കണം. എന്നിട്ട് ചക്കരകളോട് പാരുമ്പോൾ ഒന്നും കൂടി അയ്യേ.
പിന്നെ ഞങ്ങളെ ഇതിങ്ങനെ കുടുങ്ങി കുറുകി വരുന്നുണ്ട് വിചാരിച്ചാ നിങ്ങൾ ആദ്യം തന്നെ ഈ ചക്കരവെള്ളത്തിനുള്ള വെള്ളം ഒഴിവാക്കി വെക്കണം കേട്ടാ. അപ്പോളേ നമുക്ക് പാകമായി വരുള്ളൂ. അപ്പം ഇങ്ങോട്ട് നോക്കിയാണ് നമ്മളെ ചക്കരവെള്ളമൊക്കെ കുറച്ചൊക്കെ ഒന്ന് ചൂടാറിയിക്കണേ. അപ്പം ഇതേമാതിരി നിങ്ങളൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കരുതിട്ടാ, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ എത്താ അറിയാം. അതിലൊക്കെ ആരും കുറുമ്പൊക്കെ അതിലുണ്ടാവും. ചക്കരവെള്ളത്തിൽ പല സാധനം ഉണ്ടാവേ. അപ്പം നമുക്ക് തീക്കുന്ന ഈ ഒരു സാധനം കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ ഇതാക്കി വെച്ചിനില്ല, എത്താണ് തേങ്ങ ഒക്കെ നല്ല രീതിയിലൊക്കെ ഇട്ട് കണ്ട് അതൊന്ന് തീക്ക് ഈ നേരത്തെ ഇട്ട് കൊടുക്കണം കേട്ടാ. തിരിച്ച് ഇങ്ങനെ കത്തുന്നുണ്ട് തന്നെയാളെ. പിന്നെ നന്നാലും തിരിച്ച് കത്താതൊക്കെ ഉണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇത് ഒരുവിധം ആയതല്ലേ, ഒരുവിധം ആയിക പിന്നെ അടി പിടിച്ചൊന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളിതുണ്ടല്ലോ തീ വെച്ച് കൂടുമ്പോളേ കഴിച്ചക്കാതെ ഇറക്കണം കേട്ടോ. ഈ കുകപ്പൊടിയെ വേണ്ട അടി പിടിച്ചോന്നല്ല കട്ടാകി എത്തക്കണ്ടാവും. അപ്പം എത്തട്ടണം, നിങ്ങൾ ഇളക്കിക്കൊണ്ടേ നിൽക്കണം കേട്ടോ. ഫസ്റ്റിൽ തളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇളക്കിക്കൊള്ളണമെന്നൊന്നുമില്ല തന്നെയാളെ. അപ്പം ഏതായാലും ഇതിപ്പോഴും തളിച്ചിട്ട് ചേട്ടൻ ഈ ചക്കരവെള്ളം കൂടി കൂടുമ്പോത്തിനെ നല്ല പാകമായി കണ്ടോണി. ആവശ്യത്തിന് നല്ല ഇതൊക്കെ ആയിക്കണേ. ഇനി ഇത് നല്ലോണം തിളക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഇതീക്ക് നമ്മളെ അണ്ടിപ്പരപ്പ് മുന്തിരിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ. അപ്പം ഇനി ഇത് തിളക്കണേൻ്റെ മുന്നേ തന്നെ നമുക്ക് ഇതീക്ക് കുറച്ച് ഇപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം എന്ന് പറഞ്ഞാലും ഞാളെ ഇതിനൊരു പ്രത്യേക ഒരു കണക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് ഒരുപാട് ഇപ്പം വേണ്ട, കാരണം നമ്മളിത് ഈ ചക്കര ഇട്ടല്ലോ. അപ്പം ആ ചക്കരത്തിൻ്റെ ചക്കരൻ്റെ മധുരം ഒന്നും കണ്ട് ലെവലായി കിട്ടാൻ വേണ്ടിയിട്ടേ നമുക്കൊരു പിഞ്ച് ഇപ്പ് ഇട്ട് കൊടുക്കട്ടെ. നിങ്ങൾ കണ്ടില്ല ഇപ്പം ഇപ്പം ഇട്ട് കൊടുത്താൽ ഒരു നുരുമ്പ് ഇട്ട് കൊടുത്താൽ മതി തന്നെ. ആളെ ഒരുപാട് അങ്ങോട്ട് ഇപ്പിട്ടാലേ നമ്മൾ ഈ ചക്കരൻ്റെ ആ ഒരിത് പോയി കണ്ട് ഇപ്പം മുന്നിൽ നിന്നാൽ പിന്നെ ഒരു രസം നമ്മൾ ഈ കുക പായസം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് എത്താട്ടെ, നിങ്ങൾ ഇപ്പം ഒന്ന് കുറച്ചാണ്ട് ഇട്ട് കൊടുക്കട്ടെ. പിന്നെ ഇന്നാളെ ഞാനിന്നാളിത് അരിപ്പൊടി വെച്ചാണ്ട് ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കി. ഓ അതിൻ്റെ ഒരു രസം, ഒരു ചട്ടി ഉണ്ടാക്കി നിന്നിട്ട് നമ്മളെ മൂപ്പരാക്കാക്കുറി ഇതുവരെ തേഞ്ഞിട്ടില്ല. പിന്നെയും പിന്നെയും കുടിച്ചാണ്ടേ ഒരു പിന്നെ ചോദിച്ചാൽ അന്തിക്ക് ഇനി ഉണ്ടോന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇതെത്താപ്പത് ഇതിനൊരു കണക്കൊക്കെ അല്ലേ വെച്ച് എനിക്കാണ് പിന്നെ ഇത് ഒരു ക്ലാസ്സിലേറുന്നു. നമുക്ക് പോകില്ല കേട്ടോ ഏത് മധുരമാണ് ഞാൻ അപ്പൊക്കെ ആണെങ്കിലും ഒരു കണ്ട അപ്പം അതിലപ്പുറം ഇനി നെയ്യപ്പൊക്കെ ആണെങ്കിലേ നെയ്യപ്പം ഒന്നും നമുക്ക് തോനെ പോവില്ല. ഏതൊരപ്പം നമുക്ക് തോനെ പോവില്ല തന്നെയാളെ. നമ്മളെ മൂപ്പരാക്കാക്കുറി ഇതുവനി മധുരം കേട്ടായാ മതി. അപ്പോൾ ഓർക്കും വേണ്ടിയിട്ടാണ് നമ്മളിത് കാര്യമായിട്ട് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കണം. അപ്പം ഇങ്ങോട്ട് നോക്കിയാണ് നമ്മൾ അണ്ടിപ്പരപ്പ് മുന്തിരിയും ഞാൻ ഇന്നയാളെ അത് ഇടാൻ വേണ്ടിക്കാണ്ട് നോക്കുമ്പോൾ അങ്ങോട്ട് നോക്കി. അതിൻ്റെ അമ്മ ഞാനും വണ്ടി എടുത്തപ്പോൾ പായാണത്, അത് ഫുള്ള് കഴിഞ്ഞ് തന്നെ പറയാം. കുറച്ചും കൂടെ ഉള്ളു, ഒരിത്തിരി ഉള്ളു, ബാക്കിയൊക്കെ ഇത് ലെവലാക്കി. എന്നിട്ട് അവിടെ ചെന്ന് കണ്ട് കുന്തിരി എടുക്കുകയാണേ കണ്ടില്ലേ, അതാണ് നമ്മളെ റിദു. ഏതായാലും ഓള് തിന്നീനെ ബാക്കി അധികണ്ട് ഇട്ട് കൊടുക്കണ്ടിട്ടാ, നല്ല രസം ഉണ്ടാവും. നമ്മളും അങ്ങനെയൊക്കെ തന്നേനി പണ്ടൊക്കെ ഇമ്മാരെ അപ്പം ചൂടാൻ എത്തിനൊക്കെ ഒരുങ്ങുമ്പോൾ തന്നെ നമ്മളിങ്ങനെ പുറത്തു കൂടി വെല്ലം എടുത്തുണ്ടാവും. അതേമാതിരി തന്നെ ഇപ്പം കുട്ടികൾ ഏതായാലും ഓളല്ല ഒരാളല്ലേ ഉള്ളൂ. അപ്പം പിന്നെ ഞാനത് അത്രയാണ് കാര്യമാക്കല്ലേ. ഓള് പെറുക്കി തിന്നണമൊക്കെ എനിക്ക് കാണുന്ന സന്തോഷം ഭയങ്കര തൃപ്തിയാണ്. അങ്ങനെ വന്ന് കാണുന്ന ബാഗ് കൂടി വന്ന് എടുത്തുകൊണ്ടിരണമൊക്കെ. അപ്പം ഞാൻ ഏതായാലും ഒന്ന് ഒച്ചട്ടപ്പം അങ്ങോട്ട് പാഞ്ഞതാണ് ആ പാച്ചിൽ. അപ്പം ഇങ്ങോട്ട് നോക്കിയാണ് നമ്മളെ പായസം സൂപ്പറായിട്ട്. ഇനി ഇതൊന്ന് തണുക്കട്ടെട്ടാ, തിളപ്പിച്ച് ഊടുമ്പളാണല്ലോ. അപ്പം അണ്ടിപ്പരപ്പ് മുന്തിരിയൊക്കെ തീക്കാണ്ട് ഇട്ടും കൊടുത്തുക്കണേ. ഇനി നമുക്കേ ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം, അല്ലാതെ അപ്പോൾ ഇത് ക്ലാസ് പാരാൻ പറ്റില്ലേ. പിന്നെ റിദു ആണെങ്കിൽ ഇതിന് കിടന്ന് കാണ്ട് കയറ് പൊട്ടിച്ചിട്ടുണ്ട്. ഓക്ക് ഇതൊരു ക്ലാസ് കണ്ട് കിട്ടാഞ്ഞിട്ടേ എനിക്കും തന്നെ ഇതിപ്പോൾ കുഴപ്പമല്ല. ഒരു ക്ലാസ് കിട്ടിയാൽ പിന്നെ ഇത് ചൂടാണേ. എന്നാലും ഞാൻ ആ ഫസ്റ്റിലെ ഒരു ക്ലാസ് കണ്ട് കുടിച്ചുള്ളേ, പിന്നെ എനിക്ക് മാണ്ടട്ടാ. ഏതുണ്ടാക്കണം നേരത്തെ ഒരു രസമാണല്ലോ. അപ്പം ഏതായാലും ഇങ്ങോട്ട് നോക്കിയാൽ ചൂടൊക്കെ അറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലാസ്സൊക്കെ അങ്ങോട്ട് പാർന്ന് നോക്കാം. അപ്പം ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നമ്മൾ ആദ്യം തിളപ്പിച്ചൊക്കെ അടുത്തച്ച മാതിരിയല്ലല്ലോ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാണില്ല കുറച്ചൊരു കട്ടി കൂടിയത് ഇതാണ് കേട്ടോ കുടിച്ചാൻ പാകം. ഇനി ഇതിലേറെ കട്ടി ഉണ്ടായി തന്നെയാളെ കുടിച്ചാൻ പാകമല്ല കേട്ടാ. അപ്പോൾ ഇത് തണുത്ത് വരുന്നുള്ളൂ, കുറച്ചും കൂടി തണുക്കാണ്ട് അപ്പോൾ ഒന്നും കൂടി കട്ടിയിടും. അപ്പോൾ ഒന്നും കൂടി കട്ടിയിടും എനിക്ക് ബേജാറാണ്. അപ്പം ഇനിയിപ്പോൾ തന്നെ ഞാൻ കാട്ടുമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇപ്പം നല്ല പാകമാണ്, ഒരു ഇളം ചൂടും ഉള്ളു കേട്ടോ. എന്നാലും ഒന്നും കൂടി ചൂടാറുമ്പോഴാണ് കുഴപ്പം. അപ്പം ഇങ്ങോട്ട് നോക്കിയാണ് നല്ല ചൊർക്കല്ല കാണാൻ. എന്നാലും അത് കുടിച്ചാൽ നല്ല രസമായിട്ട് തന്നെയാളെ. അപ്പം എല്ലാവരും ഒരു അധികം ആൾക്കാരുടെ പരിയിലും ഉണ്ടാവും ചിലപ്പോൾ ഈ കൂകപ്പൊടിയൊക്കെ. അപ്പം അതൊക്കെ ഉള്ളവർ തന്നെയാളെ എത്താലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങളെടുത്ത് ഇപ്പോൾ ചക്കരല്ലേ, നിങ്ങൾ പഞ്ചാര തന്നെ ഇട്ട് കണ്ട് ഒന്ന് അങ്ങോട്ട് ഉണ്ടാക്കി നോക്കി. ഇല്ലാന്നിട്ട് നിങ്ങൾ എത്താട്ട അരിപ്പൊടി ആണ് എടുത്തോളി. ഞാൻ അതിൽ കോൺഫ്ലോർ കൂട്ടാണ്ടെങ്കിൽ അതും അങ്ങോട്ട് എടുത്തോളി. നല്ല ചാതാണിത്. പിന്നെ എന്ന് പറഞ്ഞാൽ തന്നെയാളെ നമ്മൾ ഈ സാധനം നിങ്ങൾക്ക് തൃപ്തി ചെയ്യണേ, നമ്മളെ വീഡിയോക്കെ ഒന്ന് തൃപ്തി ചെയ്യണേ, നിങ്ങൾ ഒരു ലൈക്ക് കൊടുക്കിട്ടാ. അതേമാതിരി തന്നെ നമ്മൾ ഈ ഒരു പായസം നിങ്ങൾക്ക് തൃപ്തി ചെയ്യണമെങ്കിൽ നിങ്ങളെ കുടുംബക്കാർക്കും എല്ലാവർക്കും
വന്ന് അയച്ചു കൊടുക്കിട്ട് തന്നെയാണ് എല്ലാം ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ കുടുംബക്കാരെല്ലാവരും കൂടി കൂടിയാണുണ്ടാവുമല്ലോ. ചിലപ്പോൾ അയൽക്കാർ ആരെയൊക്കെ കൂടിയാണ് കൂക കളക്കലും കുത്തലും മാന്തലൊക്കെ ഉണ്ടായിക്കാണ്ട് ഉണ്ടാക്കി വെച്ചോലൊക്കെ ഉണ്ടല്ലോ. അപ്പം നിങ്ങൾ തമ്മിൽ തമ്മിലൊക്കെ ഒന്ന് പറഞ്ഞാണ്ടേ ഇതൊന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ രസം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളൊന്ന് അറിയിച്ചിട്ടാ. അതേമാതിരി നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്താളി. ഇനി നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.